ജർമ്മൻ സ്വദേശികളായ കായയും നിനയും മക്കളായ ലിനിയും ബെന്നും ലോകം ചുറ്റുകയാണ്. വെറും ലോകപര്യടനമല്ല, ബസ്സിലാണ് ഈ യാത്ര. ആറുമാസം മുമ്പ് ദുബായിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇറാൻ, പാകിസ്ഥാൻ, നേപ്പാൾ, തുർക്കി അടക്കമുള്ള സ്ഥലങ്ങൾ പിന്നിട്ട് വാഗാ ബോർഡർ വഴി ഇന്ത്യയിലെത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇപ്പോൾ കൊച്ചു കേരളത്തിലാണ് യാത്ര എത്തി നിൽക്കുന്നത്. ദുബായിലെ അശോക് ലെയ്ലാൻഡ് ഷോറൂമിൽ നിന്ന് ബസ് വാങ്ങിയ ശേഷം ഏറെ മോഡിഫിക്കേഷൻ നടത്തിയാണ് ക്യാരവാനാക്കി ബസ് രൂപകൽപ്പന ചെയ്തതെന്ന് കായ് പറഞ്ഞു. And Lulu, when we saw it on Google Maps, we were super excited. And we were like, "Oh, such a big supermarket brand, which we know. So we can stock up all our fruit supply for the next couple of weeks. We heard there's a lot of nice cheeses and bread, which we love." We're traveling since more than 6 months now in a bus, in an Ashok Leyland bus. We came from Dubai through Iran, Pakistan, here to India. Drove all the way down from the Wagah border and now have almost reached the southern point of India. Very nice. I mean, it's nice to have, it's beautiful every now and then, you know. We love the traditional India and go everywhere, the small places, but every now and then it's nice to go in a mall, have a nice treat of everything. Dining സൗകര്യം, bathroom, bedroom, bookshelf അങ്ങനെ അതിമനോഹരമായാണ് കാരവാൻ നിർമ്മിച്ചിരിക്കുന്നത്. വൈദ്യുതി ആവശ്യമുള്ളതിനാൽ ബസ് സ്റ്റോപ്പിൽ സോളാർ പാനലുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിലും താമസിക്കുമ്പോൾ അവിടങ്ങളിൽ ഉപയോഗിക്കാനുള്ള സൈക്കിളുകളും കരുതിയിട്ടുണ്ട് കായയും കുടുംബവും. കുട്ടികളുടെ പഠനമെല്ലാം ഓൺലൈനിലൂടെയാണ്. തലസ്ഥാനത്തെത്തിയ സംഘം ഗൂഗിൾ മാപ്പിൽ തിരഞ്ഞാണ് ലുലു മാൾ കാണാനെത്തിയത്. ഒരു ദിവസം മുഴുവൻ മാളിൽ ഷോപ്പിംഗും മറ്റുമായി ആഘോഷമാക്കി കുടുംബം. ബസ്സിൽ സൂക്ഷിച്ചിരുന്ന ആഹാര സാധനങ്ങൾ പൂർണ്ണമായും തീർന്നതോടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇനിയുള്ള യാത്രാ ദിനങ്ങളിൽ ആവശ്യമായുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയാണ് സംഘം മടങ്ങിയത്. ചെന്നൈയിലേക്കാണ് അടുത്ത യാത്ര. അശോക് ലെയ്ലാൻഡ് കമ്പനി ക്ഷണിച്ചത് പ്രകാരം അവരുടെ കമ്പനി സന്ദർശിക്കാനായാണ് സംഘം പോകുന്നത്.